ഹലോ ആരാ ഉസ്താദ് ഉസ്മാൻ എവിടുന്നാ കമ്മിങ് ഫ്രം കുവൈറ്റ് മിസ്റ്റർ റോയ് ഫ്രം കോട്ടയം ഏത് ഫ്ലാറ്റിലാ താമസം മിസ്റ്റർ റോയ് ഫ്രം കോട്ടയം എന്നൊരാൾ ഇവിടെ താമസമില്ല റോയ് എന്നൊരു സാറ് ഇവിടെ താമസിക്കുന്നുണ്ട് നമ്മളാരാ ഞാൻ മോളത്തെ ഫ്ലാറ്റിലെ ഡ്രൈവറാ ഡ്രൈവറാണല്ലേ കാലണ്ടറി ഫെലോ എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നടാ ഇതൊക്കെ മിസ്റ്റർ റോയിച്ചൻ ഉണ്ടോ ഉണ്ടല്ലോ എവിടുന്ന് വരുന്നു ഐ ആം ഫ്രം കോട്ടയം ആ കയറി ഇരിക്കൂ വിളിക്കാം താങ്ക് യു മിസ്സിസ് ആണല്ലേ നിങ്ങളുടെ മാനേജർ എടുക്കുമ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല വെൻ ഐ വാസ് ഇൻ കുവൈറ്റ് എ സി ഇല്ലേ എങ്ങനെ എ സി ഇല്ല നിങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു കൂടുന്നു ഐ കാൻ ബിലീവ് ഇറ്റ് ഉസ്മാൻ ആരും എത്തിയോ നിനക്ക് ആളെ മനസ്സിലായില്ലേ ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രൈവർ ഉസ്മാൻ നാട്ടിൽ ഇറച്ചിക്കാരൻ അന്ത്രുവിന്റെ മോൻ കുവൈത്തിലായിരുന്നു അവിടുന്ന് തല്ലി പറഞ്ഞോ ആദ്യം താ മലയാളം മര്യാദക്ക് പറയാൻ നോക്കും എന്നിട്ടാവാ ഇംഗ്ലീഷ് താനിവിടെ ഡ്രൈവർ ഉസ്മാനായിട്ട് നിന്നാ മതി ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞത് ഈ ലേഡീസിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇറച്ചിക്കാരൻ ഒന്നും വിളിക്കരുത് കോൾ മി ഓൺലി ഡ്രൈവർ അത് ന്യായം വാ വണ്ടി കാണിച്ചുതരാം ഇതാ വണ്ടി ഇത് സുസൂക്കി അല്ലേ കുവൈത്തില് അറിവുകൾ രണ്ട് മെർസിഡീസ് മേടിക്കുമ്പോ ഒന്ന് ഫ്രീ ആയിട്ടിട്ടാണ് ഇത് വേണ്ട അത് വേണ്ട ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ കൃഷ്ണ ഇതാ നമ്മുടെ പുതിയ ഡ്രൈവർ നിങ്ങൾ ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാ നടപടി ഡ്രൈവറാണല്ലേ പൂവർമാൻ കണ്ട അറബിയുടെ വീട്ടിൽ അടുക്കള പണിയും ചെയ്ത് അവന്റെ പിള്ളേരെ നോക്കി നടന്നിട്ട് നാട്ടി വരുമ്പോ ഭാഷയും മാറും എല്ലാരെയും കണ്ടാൽ ഒരു മാതിരി പുച്ഛു അല്ലേ സോറി കൃഷ്ണ കയ്യോട് നമ്മൾ ഒന്നായിരം ജീവിക്കണ്ടല്ലേ ഇനി വരവിടെ അപ്പോഴേ പോയിട്ട് ഉസ്താദിന് എന്നാ പണിയാണെന്നാ പറഞ്ഞേ വെള്ളമടി വെള്ളമടിയോ അവിടെ ഒന്നും പാടില്ലെന്നാണല്ലോ കേട്ടിട്ടുള്ളത് ആര് പറഞ്ഞു അവിടെ കൂടുതലും വെള്ളമടിക്കുന്നത് മലയാളികളാണല്ലോ എത്ര വേല നമുക്കറിയാന്നറിയോ നമ്മൾ വെളുപ്പിൽ അഞ്ചു മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് ഒരു ഏഴര വരെ നിർത്താതെ ഒരേ അടിയാ ഇങ്ങനെ തുടരെ അടിച്ചാ കാഞ്ഞു പോകത്തില്ലേ എന്ന് വെച്ച് അടിക്കാതിരിക്കാൻ പറ്റുമോ ഒരു ദിവസം ഞാൻ വെള്ളടിച്ചില്ലെങ്കിൽ അവന്മാർ എന്നെ എടുത്തിട്ട് അടിക്കും ഇങ്ങനെ വെള്ളടിച്ച് വെള്ളടിച്ചല്ലേ ഞാൻ സുഖാ പൈൽമാനായി പോയത് അതെന്താ നിങ്ങളെ കൊണ്ട് വെള്ളമടിപ്പിക്കണമെന്ന് അറബികൾക്ക് ഇത്ര വാശി ഏയ് വാശിയല്ല ഞമ്മള് ടാങ്കറിൽ വെള്ളം കൊണ്ട് കൊടുത്താലല്ലേ അവർക്ക് കുടിക്കാനും കുളിക്കാനും വെള്ളം കിട്ടുള്ളൂ അപ്പോ ടാങ്കറിൽ വെള്ളം അടിക്കുന്ന കാര്യമാണോ പറഞ്ഞേ പിന്നല്ലാതെ ഞാൻ വിചാരിച്ച സ്മോൾ അടിക്കുന്ന കാര്യമാണെന്ന് സ്മോൾ നീ ആ റോട്ടിൽ പോയിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്തതന്നെ ഇവിടുത്തെ പൈപ്പിൽ വെള്ളമല്ല ഞാൻ ഇവിടുത്തെ ഡ്രൈവറാ വെള്ളടിക്കാൻ വന്നതല്ല നിന്നോട് വെള്ളടിക്കാനല്ലേ പറഞ്ഞേ ആ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളമെടുക്കാനല്ലേ പറഞ്ഞുള്ളോ ഞാൻ കുവൈത്തിൽ ടാങ്കറിൽ വെള്ളമടിച്ച് നടന്നോനാ അത് പറ്റാഞ്ഞിട്ടാണ് ഇവിടെ വന്നത് ഇനി ഇവിടുന്ന് വെള്ളടിക്കാൻ പറഞ്ഞാലോ അത് നടക്കുന്ന കാര്യമല്ല കേട്ടോ നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിലേ തന്നെത്താനെ പോയി കോരണം ഡ്രൈവർമാരുടെ ഡ്യൂട്ടി അല്ല വെള്ളം കോരലും മറുകോട്ടിലും ഒക്കെ നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ ചെറുപ്പക്കാരായുള്ള നമ്മളോട് പറയും പോലെ പ്രായം ചെന്നവരോട് പറഞ്ഞ അവർക്ക് രസിക്കോ കേട്ടോ അപ്പൊ നിങ്ങളുടെ രണ്ടുപേര് യൂണിയൻ അല്ലേ വാടാ ഞാൻ കളി പഠിപ്പിച്ചവരാടാ എടാ സർദാർജിനെ വരച്ച വരെ നിർത്തിയോടാടാ ഈ കത്രീന് പിന്നെ രണ്ട് ചോട്ടകള് പാകല്ലോ അതെന്നാ പറഞ്ഞിട്ട് പോയത് നമുക്ക് ഭ്രാന്ത ഭ്രാന്ത് ഞങ്ങൾക്കല്ല നിങ്ങളെ വള്ളക്കാ എന്താണ് കുത്തേ പാകൽ തുമാരി മഹേ ഓരേ ബാർ മുളകത്തോ നിന്റെ പല്ലടിച്ചാ കൊടുക്കും എന്താണ് ഒന്നും ഉണ്ടാക്കുന്നത് കാണിച്ചെടുക്കാൻ മലയാളം പോലോ ബന്ദർ ബന്ദർ കി ബച്ചി കൊരങ്ങത്തി കൊരങ്ങത്തി ശരിയാ പടഞ്ഞു എന്ത് മനസ്സിലാക്കി എന്റെ മാതാവേ എനിക്ക് വയ്യായേ എന്റെ ഈശോ എന്റെ അമ്മേ എനിക്ക് വയ്യേ എടത്തി
പനി എങ്ങനെയുണ്ട്? കുറവുണ്ടോ? ഇല്ല റോയി കുഞ്ഞെ, ഇതെന്നെയും കൊണ്ട് പോകുള്ളെന്ന് തോന്നുന്നു. പേടിച്ച് പനി വന്നല്ലേ? ആ ഉസ്താദ് ആളാരാണെന്ന് അറിയാവോ? കുവൈത്തിൽ ഹിന്ദിയിലൊക്കെ കവിത എഴുതിയ ആളാ. അയാളോടൊക്കെ എന്തിനാ ഉടക്കാൻ പോകുന്നത്? മരുന്നൊല്ലും വാങ്ങണം. എന്നത്തിനാ കുഞ്ഞെ? മരുന്നൊന്നും വേണ്ട. റോയി കുഞ്ഞിന്റെ കയ്യിൽ ബ്രാൻഡി ഇരിപ്പുണ്ടോ? എന്നാത്തിനാ? കുരുമിള കിട്ടി രണ്ട് പെഗ് അടിച്ചാ പാഞ്ഞൊക്കെ അങ്ങ് മാറും. ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ? സാരമില്ല, കിടന്നാ കൊണ്ടുതരാം. വേഗം കൊണ്ടുവരണേ. എനിക്കൊരു സംശയം, ഈയിടെയായിട്ട് റോയിച്ചിന് രണ്ട് പെഗ് എന്നുള്ളത് കൂട്ടുന്നുണ്ടോന്ന്? എന്താ രണ്ടുപേരും കൂടി കിച്ചണിൽ കയറിയിരിക്കാൻ? എന്നതാ കയ്യിൽ? കുറച്ച് പായസം. അയ്യോ, പായസം എന്ന് പറഞ്ഞാ എനിക്ക് ജീവനാ. ഷൈനി പറഞ്ഞു ഇന്നെന്താ വിശേഷിച്ച്? വിശേഷം ഒന്നുമില്ല, വെറുതെ ഉണ്ടാക്കിയതാ. എനിക്ക് പായസം ഉണ്ടാക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടാ. അല്ലേ, ഈ ക്രിസ്ത്യാനിയൊക്കെ ഇറച്ചിയും മീനും അല്ലാതെ വല്ലതും ഉണ്ടാക്കാൻ അറിയാവോ? ഈ ഓണത്തിനും വിഷുവിനും ഒക്കെ ഈ തൂശനിലേല് തൊടുകറിയൊക്കെ വെച്ച് ഈ പഴം പപ്പടം പായസം ഇതെല്ലാം കൂടെ ചേർത്തുള്ള ഒരു ഊണുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാ. ഇത് വല്ലതും ഇവക്കറിയാവോ? ഞാൻ കണ്ടില്ലേ പച്ച ഇറച്ചിട്ട് മുരിക്കുന്നത്. ഓണം വരട്ടെ. ഇത് വെറുതെ സുഖിപ്പിക്കാൻ പറയുന്നതാ കേട്ടോ. ഏയ്, ഞാനുള്ളത് പറഞ്ഞ. ഞാൻ വരട്ടെ. കണ്ടോടി, എനിക്ക് പായസം ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഉണ്ടായിക്കൊണ്ട് വന്നത്. അവള് മുമ്പും അങ്ങനെയാ, ഹോസ്റ്റലിൽ വെച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി ഉണ്ടായിക്കൊണ്ട് വരും. അങ്ങനെയാണോ? ആ ആ, അതെവിടെ വയ്ക്ക്? ആ, തേങ്ങ ഒന്ന് ചെറിയ. തേങ്ങ തിരിങ്ങാനോ? അല്ലെങ്കിൽ മീനൊന്നും കണ്ടിക്ക. തേങ്ങ തിരിങ്ങ അതായിരിക്കും. എവിടെ തേങ്ങ? ആ ഡയറി പിടിച്ചു നിൽക്കുന്ന ആളെ കണ്ടോ? എവിടെ? കൂടുതൽ ശ്രദ്ധിക്കണ്ട. ആരാ? മാരേജ് ബ്രോക്കർ സുന്ദരേശൻ. എന്നെ കാണുമ്പോഴൊക്കെ ഓടി വരും. വല്ല നല്ല കേസുകളുണ്ടോന്ന് ചോദിച്ച്. കേസുകളോ? ആ, പെൺകുട്ടികളെ. ആ, നല്ല ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ പുള്ളിയുടെ കയ്യിലുണ്ടത്രേ. നിന്നെ കണ്ട ഇപ്പൊ ഒന്ന് ചോദിക്കും കല്യാണം കഴിച്ചാണോന്ന്. ചോദിച്ച നീ പറഞ്ഞു തരാ മാരേജ് ചെയ്തിട്ടില്ല. അയ്യോ, പിന്നെ ആള് വീട്ടിലേക്ക് കയറി വരും. അത് വരുമ്പോ നോക്കാം. അല്ല, ഈയിടക്ക് അമ്പലത്തിലൊന്നും കാണാറില്ലല്ലോ, ദേവന്മാരൊക്കെ അങ്ങ് മറന്നോ? ഞാൻ നടക്കട്ടെ ചേച്ചി. എന്താ പേര്? ഷൈനി. അതാ നല്ല ഷൈനി, നല്ല ഐശ്വര്യമുള്ള മുഖം. ആരാ? സ്വന്തക്കാരാ? താഴത്തെ ഫ്ലാറ്റ് താമസിക്കുന്നു. പുതിയതായിട്ട് വന്നാണല്ലേ? അതെ. ഒരു ഡോക്ടർ കേസ് കൊട്ടുണ്ട് അമേരിക്കയിലാ. കയ്യോടെ പിടിച്ച കാര്യം നടക്കും. ഞാൻ അവരോട് പറയാം. ആ കാര്യം ഞാൻ ഏറ്റെന്നേ. വരട്ടെ വരട്ടെ. നീ സിസ്റ്റർ, ഞാൻ ബ്രദർ. ഇത് വെറും ജോക്കാണേ രാജ്മോഹൻ. ഇവളുമാരൊന്നും വിശ്വസിക്കാൻ പറ്റിയല്ല. അമേരിക്ക ലണ്ടൻ എന്നൊക്കെ കേട്ടാ നമ്മളെ വിട്ടുപോകാൻ വരെ അവർ മടി കാണിക്കത്തില്ല. നിങ്ങൾ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നേ? ഞാൻ കൂടെ ഉള്ളപ്പോ തന്നെ ഏതെങ്കിലും ഒരു പെണ്ണിനെ റോയിച്ച് വെറുതെ വിടാറുണ്ടോ? എന്നിട്ട് പറയും വലിയ സൗന്ദര്യ ആരാധകനാണെന്ന്. അല്ലേ, ബ്രോക്കർ ഒന്ന് ചോദിച്ചാലും കിട്ടുന്നില്ല. ഷൈനിയെ കണ്ടാ കല്യാണം കഴിഞ്ഞതാണെന്ന് ആർക്കും തോന്നൂല. അല്ലേ? ഏതായാലും അയാൾ ഇവിടെ കയറി വരുമെന്ന് ഉറപ്പാ. ഞാൻ മാറിക്കളയും. ഓ, ഒരാളും വേണ്ട. അയാളെ എന്നതാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഏതാണ് പറഞ്ഞത്? ബാക്കി തരക്കില്ലല്ലോ. ഇതെന്താ? ഒരുത്തൻ മാറുമ്പോ വേറൊരുത്തൻ. ടാറ്റാ കമ്പനിയിലെ ഷിഫ്റ്റ് പോലെ. ഏ, ഞാനല്ല, അവൾ അവിടുന്ന് ഇങ്ങോട്ട് കണ്ണുമൂക്കും കാണിച്ചതാ. എനിക്ക് ഈ ലേഡീസ് എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാ. എന്തിന്? നിങ്ങളോട് ഈ കാലം വരെ ഒരു അക്ഷരം ഞാൻ മിണ്ടിയിട്ടുണ്ടോ? സ്വന്തം വീട്ടിലുള്ള നിങ്ങളോട് മിണ്ടാണ്ടാണ് അന്യ വീട്ടിലുള്ള അവളോട് മിണ്ടാൻ പോകുന്നത്. പോയോ? ഇവിടെ വെച്ചേ ഈ ഏർപ്പാടൊക്കെ നിർത്തുന്നതാ നിന്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിലേ ഇത് കൊണ്ട് തട്ടുന്ന പോലെ നിന്നെയും തട്ടും. ഹലോ, എങ്ങോട്ടാ ഈ വാണമ്പിട്ട പോലെ പോകുന്നത്? ആ ബാങ്ക് മാനേജർ ഒന്ന് കാണണം. അവര് മോളിലില്ല, ഇപ്പൊ താഴെയുണ്ട്. ഓ, ആ നമ്മളാരാ മനസ്സിലായില്ലോ. മാലയോഗം. മാലയോഗം എന്ന് വെച്ചാല് ബ്രോക്കർ. എന്തിന്റെ ബ്രോക്കർ? മാരേജ് ബ്രോക്കർ. അത് ശരി, അല്ല വേറെ ഒന്നും അല്ല. നീ ആ കുന്നുംപുറത്തെ കമലാഴ്ചയുടെ മോനെ നല്ല കിളി പോലത്തെ പെണ്ണാന്നും പറഞ്ഞു ഒരുത്തിയെ കൊണ്ട് കൊടുത്തില്ലേ? ഒരാഴ്ച കഴിഞ്ഞപ്പം അവള് വേറെ തന്റെ കൂടെ പോയി.
ഇതാണോടാ നിന്റെ കിളി പോലത്തെ പെണ്ണ്? എന്റെ പൊന്ന് ചേച്ചി, ഞാൻ സത്യയോടൊന്നും കാണിച്ചിട്ടില്ല. കിളി ഒരിടത്തും അധിക നേരം ഇരിക്കാറില്ല. മറ്റു വല്ലയിടത്തുനിന്നല്ല തീറ്റ കാണുമ്പോ അത് അങ്ങോട്ട് പറന്നു പോകും. പിന്നെ ഫാമിലി ലൈഫ് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ഹലോ, എന്താ പ്രശ്നം? കുട്ടിയെ കാണാൻ വന്നതാ. കുട്ടിയോ? ആ കുട്ടി ഇവിടെ അല്ല, മേള. ആ കുട്ടിയല്ല, ഇവിടത്തെ കുട്ടി, പെൺകുട്ടി. പെൺകുട്ടിയോ? ആ എന്നെ മനസ്സിലായില്ലേ? മിസ്റ്റർ മാലയോഗം, മാരേജ് ബ്രോക്കർ. അത് ശരി, ഇരുന്നട്ടെ ഇരുന്നട്ടെ, എനിക്ക് ആളെ മനസ്സിലായില്ല. പിന്നെ കുട്ടിയുടെ ജാതകം ഫോട്ടോ ഒന്ന് വേണം. ഒരു ഡോക്ടർ ഉണ്ട് അമേരിക്കയിലാ. ഡോക്ടർ അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടല്ലോ സാർ. ഇയാൾ എഞ്ചിനീയറാ, ഇറാഖിലാ, എണ്ണ കമ്പനിയിലാ ജോലി. പുള്ളിക്കാരൻ വിചാരിച്ച ഡീസലും പെട്രോളൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടും. ഇത് ഐ എ എസ് ജോർദാനിലാ. ഐ എ എസ് ജോർദാനിലോ? ഇവിടെ ഐ എ എസ് കിട്ടാത്തോണ്ട് ജോർദാനിൽ പോയെന്ന് മാത്രം. വലിയ ചിന്തയിലാണല്ലോ. അത് പെണ്ണ് കിട്ടാത്തതിന്റെ വിഷമമാ. ഇയാൾ ആഫ്രിക്കയിലാ. ആദിവാസിയെ പോലെ ഉണ്ടല്ലോ ഗെറ്റപ്പ്. വാലും കൂടെ വെച്ചാ കൊരങ്ങനെ പോലെയാവും. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല സാറേ, ആള് നല്ല സുന്ദര കുട്ടപ്പനാ. പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്ത് ഏത് വേണമെങ്കിലും സാറിന് പെങ്ങൾക്ക് യോജിക്കും. ഞാൻ പെങ്ങളോടൊന്ന് ചോദിക്കാം. പെങ്ങളെ പെങ്ങളെ, വലിയ നാണക്കാരിയാ. ഇതിലാരാണ് നിനക്ക് ഇഷ്ടപ്പെട്ടത് നോക്ക്. കണ്ടോ, ഇതാണ് തറവാട്ടിൽ പറഞ്ഞ പെൺകുട്ടികൾ. ഇതിലേതാ വേണ്ടത്? ഏത് വേണമെങ്കിലും താ സെലക്ട് ചെയ്തു. എല്ലാം തനിക്ക് വിട്ടുന്നില്ല. അപ്പോ ആ ഫോട്ടോയും ജാതകം ഒന്ന് കിട്ടിയാ കൊള്ളാമായിരുന്നു. ജാതകമില്ല, ഫോട്ടോ വേണമെങ്കിൽ. നീ ആ ഫോട്ടോ ഞാൻ എടുത്തേ. ഫോട്ടോ ഇപ്പൊ കൊടുത്തു. ഇത് കല്യാണ ഫോട്ടോ, അപ്പോ ഡൈവേഴ്സി ആയിരിക്കും. അതെ, കല്യാണ ഫോട്ടോ തന്നെയാണ്. ഇരി, ആറു മാസമായുള്ള കല്യാണം കഴിച്ചത്. അതിനു മുമ്പ് തനിക്ക് അവളെ ഡൈവേഴ്സി ആക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ റോഡിൽ കൂടി കാണാൻ കൊള്ളാവുന്ന പെമ്പിളരെ കണ്ടാൽ പോരുന്നത്. എവിടാ ശംസു? വരും, ഉടനെ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ കാത്തിരിക്കാം. ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് കൊറേ നേരമായി. നിനക്ക് കാഴ്ച കളിക്കാനറിയോ? നിനക്ക് എത്ര വയസ്സായി? കിഴി എപ്പോഴാണ്ടാ ഇതൊക്കെ പഠിക്കുന്നത്? ലൈഫിലൊരു പുരോഗമനൊക്കെ വേണ്ടേ? ഞാൻ എട്ടാമത്തെ വയസ്സ് പഠിച്ചിട്ടുണ്ട് ഇക്കളി. ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് നാ. വാ, ആയിക്കോട്ടെ. സൈനബയ്ക്ക് എന്നെ ഇഷ്ടമാണ്? എനിക്കിഷ്ടാ, പക്ഷെ ഉമ്മയും ബാപ്പയും അറിയുമ്പോഴാ പോകില്ലേ? എന്ത് പോകില്? നിന്റെ വാപ്പയ്ക്ക് അഞ്ചു പറ്റ് ഫോറിൻ ചീട്ട് വാങ്ങിച്ചു കൊടുത്താ സംഗതി ക്ലീൻ. പെണ്ണിനെ അപ്പ പിടിച്ച് കൈ തരും. നിന്റെ മുതലാളി വരും ചീട്ടൊന്നും നീ പഠിക്കണ്ട, അവനെ കളി ഒടുപ്പിച്ചേ ഞാനാണ് കേട്ടോ. അതാ ശംസ് വന്നു. നിന്നെ കളി ഒടുപ്പിക്കുന്ന നേരം കൊണ്ട് അവനായിട്ട് നാല് കൈ ജാസ്തി കളിക്കാം കേട്ടോ. അയ്യോ, ഇവിടെ ഇങ്ങനെ നിക്കട്ട, പാപ്പയ്ക്ക് കൂടുതൽ സംശയം തോന്നും. അതിനെ പൊക്കോ, ഞാനിപ്പോ വരാം. ഇവനല്ലേ തിരിച്ചു പോണ്? ഏട്ടാ ശംസു, ശംസ് അവിടെ നിക്കുന്നു. അല്ല നിക്കണ, അവിടെ അവിടെ നിക്കാൻ. ഇവനെ പറ്റിച്ചു പോവാ, അവിടെ നിക്കാനല്ലേ പറഞ്ഞാലോട്. അല്ല, അയാളുടെ കയ്യിൽ എങ്ങാനും കിട്ടിയ മോളെ പഞ്ചാര അടിച്ചതിന് എന്റെ ചങ്കടിച്ച് മാറ്റും. എടാ നിക്കണ അവിടെ, നീ എത്ര ഓടിയാലും എന്നെ ഞാൻ വിടില്ല. നീ വിചാരിക്കല്ലേ ഒന്നും നീ അന്നെ കാട്ടി എന്തിനു മൂപ്പില്ലാടോ എനിക്ക്. നീ സൈക്കിൾ മേലല്ല, നീ കാറിലാണെങ്കിലും ശരി, അക്ബർ വിടുന്ന പ്രശ്നമില്ല കേട്ടോ. അയ്യോ, ഇനി മേലാൽ അങ്ങനെ ഉണ്ടാവില്ല അക്ബരക്ക. ഉണ്ടാവണ്ടടാ, എടാ ആളെ ചതിക്കണ്ടടാ കേട്ടോ. രക്ഷിക്കണേ, ഓടി വായോ, ഓടി വായോ. അല്ല രക്ഷിക്കാൻ തന്നെ ഞാൻ തന്നെ നിക്ക്, ഞാൻ കഴിക്കാം. മനുഷ്യനെ പഞ്ചിക്ക്, ഒരു മനുഷ്യൻ വരാ. അല്ല ഓരോ വില കടിച്ചു വരും മനുഷ്യനെ.
അല്ല, ഇനി ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അല്ല, അതിന്റെ സൈക്കിൾ ബ്രേക്ക് പോയ പറ്റി, ബ്രേക്ക് അല്ല സൈക്കിൾ ചക്രം പോയാലോ. ശരി, അല്ല ചാടി വന്നിരിക്കാൻ ഒന്ന് പിടിച്ചു നിർത്തിക്കോളൂ. ഇന്ന് എന്നെ വെച്ചിട്ട് രണ്ടെണ്ണം നിറയടാ. സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് പതിവില്ലാത്തതാ, എന്നാലും ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. സൈനബാന്റെ കല്യാണം നിശ്ചയിച്ചു എന്ന് കേട്ടപ്പോ മേനോൻ സാർ ചോദിച്ചൊന്ന് കൂടണ്ടേന്ന്. ഒന്ന് കൂടി കളയാന്ന് ഞാനും കരുതി. അല്ല, അക്ബർ കഴിക്കുന്നില്ലേ? ഞാനിങ്ങനെ കൂടാന്നല്ലാണ്ട് കഴിക്കലില്ലല്ലോ, നമുക്കിത് ഹറാമാണല്ലോ. ആ ഗ്ലാസും കൂടി ഇങ്ങോട്ട് എടുത്തേ. മേനോൻ ചേട്ടൻ രണ്ടെണ്ണത്തിക്കുള്ളിൽ കഴിക്കണ്ട, കഴിച്ച് ഓവറായിട്ട് ഇനി രാത്രി നല്ല ചേച്ചി എടുത്തിട്ട് ഇടിക്കാനും ഞങ്ങൾക്ക് പിടിച്ചു മാറ്റാനും. ഒരു ദിവസം അങ്ങനെ അയച്ചിട്ട്. അത് ശരിയാ. ഇങ്ങേരുടെ വെള്ളവടി ഇന്നത്തോടെ അവസാനിപ്പിക്കാം. വഴിയുണ്ട്. അക്ബർക്ക് അമ്മാവൻ ഒഴിച്ചു കൊടുത്തേ. അല്ലേ വേണ്ട, ഞാൻ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്താ ഒരു ഗൂഢാലോചന? അല്ല, ഒരു കുപ്പിയുടെ മേടിക്കുന്നതിനെ പറ്റി പറയായിരുന്നു. ആ, അതിപ്പോ ഏതായാലും നല്ല കാര്യം. പുയ്യാപ്പിള എങ്ങനെയുണ്ടോ? ബെസ്റ്റ് ഒന്നാം തരം പയ്യനാണല്ലേ പറയണേ. 13 ഷീറ്റ് അങ്ങോട്ട് എണ്ണിട്ട് കൊടുത്താൽ 1-2 വരിക്ക് ഡിക്ക് എന്നാണ് എല്ലാരും പറയണേ. അവൻ വരട്ടെ, ഫസ്റ്റ് നൈറ്റ് മുതലേ ഞാനും അവനൊരു പിടി പിടിക്കൂലേ. ഐ മെറ്റ് എ ട്രാവലർ ഹൂ കെയിം ഫ്രം ആൻ ഏഷ്യൻ കൺട്രി. ഹീ സോ എ ടു അങ്കിൾസ്. ഏ, നോ പ്രോബ്ലം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അയ്യോ, നോ പ്രോബ്ലം. നിങ്ങൾ സ്റ്റഡി ആയിട്ട് നിൽക്കുക. നിങ്ങൾ എന്താ കിടന്ന് ഇങ്ങനെ ആടണേ? ഏ, പിടിക്കണോ? ഓൺലി വൺ പെഗ് നല്ലോണം. ഓവറായി പോയി. അമ്മായി, ഇന്ന് ഒച്ചാൻ വേളൊന്നും ഉണ്ടാക്കത്തില്ല. ഒന്ന് പിടിച്ചേ, അകത്തോട്ട് കിടത്തൊരേ നിർബന്ധം. ഒരൊറ്റ മോളല്ലേ ഉള്ളൂ, ഓളെ എനിക്ക് അതിന് ഒപ്പനയെല്ലാം വെച്ച് ഗ്രാൻഡ് ആയിട്ട് നടത്തണമെന്ന് ഞാനും സമ്മതിച്ചു. ആ, ഈ ഒപ്പനയുടെ കാര്യം പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ മഹാരാജാശ്വരി ഇന്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത് എന്റെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു, ഇട്ടൂത്രവാര്. അയാളുടെ സാമീപ്യം കൊണ്ട് എനിക്കും വന്ന് ഭവിച്ചു കുറച്ച് കഥകളി ഭ്രാന്ത്. അതെ, ഇന്ന് കുഴപ്പമൊന്നുമില്ല, മറ്റേ കാര്യമെല്ലാം പറഞ്ഞ പോലെ. പിന്നെ അത് ഞാൻ ഏറ്റു രാജ ഇരിക്കുക, കഥകളിപ്പദം കേട്ടിട്ട് പോവാ. അയ്യോ, കഥകളിപ്പദാണോ? കഥകളിപ്പദം എന്ന് പറഞ്ഞാൽ ഇവന് ഭയങ്കര ഇഷ്ടമാ, എപ്പോഴും പാടിക്കൊണ്ട് നടക്കും. ഓ, എന്നാ രണ്ടുപേരും ഇരിക്കുക. വേണ്ട, എന്നുള്ള അപ്പോ നളചരിതൻ രണ്ടാം ഭാഗം. കിഷൻ നായർ അങ്ങനെ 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 തകർത്ത് തകർത്ത് ആടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഹൈദരാലിയുടെ കണ്ഠം തുറന്നത്. മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുട സാദൃശ്യേയം, ആകൃതി കണ്ടാലതിരം ഭേയം, ആരാലിവൾ തൻ അധരം ഭേയം, അടുത്തു ചെന്നിനി അനുപശ്യേയം. ഒക്കെ പോയ ലേഭ്യന്മാര് യാതൊരു കലാസ്വാധ്യത ഉള്ളവരല്ല. ഏന്നെ ഒന്നുകൊണ്ട് വരും. ഇന്നലെ ഞാൻ ഇത്ര ഓവറായോ എന്നൊരു സംശയം. ഭയങ്കര തലവേദന. ഇന്നലത്തെ ബാക്കി വലിയിരിപ്പുണ്ടോ? ഓ, ഉണ്ട്. എന്നാണുണ്ടോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് ഒച്ചുമ്പോൾ ഉണ്ടാക്കുമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇത് അല്ല. എന്താ കാര്യം? അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല, പോയിട്ട് ഒരു രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ. ഓ, എന്തുണ്ടായെന്ന് പറ. 100,000 തരാന്ന് പറഞ്ഞാലും ഇമ്മാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ കിട്ടൂല. വേണമെങ്കിൽ ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് ഷീറ്റ് കളിക്കാം. എങ്ങനെ? ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് ഷീറ്റ് കളിക്കാന്ന്. ഉറപ്പാ? ഉറപ്പാ, ഉറപ്പാണല്ലോ. അല്ലെങ്കിൽ അത് വേണ്ട, അത് ശരിയാവില്ല. ഇന്നലെ റമ്മി കളിക്കാനും കള്ളുടിക്കാനും മരുമോനും ബാലകൃഷ്ണനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അവരോട് എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. എനിക്ക് കളിക്കാൻ മാന്യന്മാരെ കിട്ടുവേ. അക്ബറേ, അക്ബറേ, എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ,
എന്താ കാര്യം എന്ന് പറ ബാലകൃഷ്ണ. ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട, ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട്. ചമ്മല് കാരണം ഓർമ്മയില്ലാത്തവരെ അഭിനയിക്കല്ലേ. സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല ബാലകൃഷ്ണ. ഫിറ്റായിട്ട് അക്ബർക്കെ കെട്ടിപ്പിടിച്ച് ദൈവമാന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? കെട്ടിപ്പിടിച്ച് ദൈവമാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്. ആ എന്നാ പിന്നെ എല്ലാം. അയ്യോ ബാലകൃഷ്ണ, ബാക്കി കൂടെ പറഞ്ഞിട്ട് പോ. അത് കഴിഞ്ഞ് കസേരയെ തലയും കുത്തി വീണത് ഓർമ്മയുണ്ടോ? അത് കഴിഞ്ഞ് കസേര തലയും കുത്തി വീണത് ഓർമ്മയുണ്ട്. ആ അപ്പൊ മറ്റത് ഓർമ്മയുണ്ട്. എന്റെ ബാലകൃഷ്ണ, പിന്നെ ഞാൻ ഉണർന്ന് എണീക്കുമ്പോ വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു. അത് നീയാണ് സത്യം, അതിന്റെ ഇടയിൽ നടന്ന ഒന്നും എനിക്ക് ഓർമ്മയില്ല ബാലകൃഷ്ണ. ഇല്ലല്ലോ, എന്നാ രാജേരോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അവൻ പറയുന്നതിനായിരിക്കും അതിനൊരു കുറച്ചുകൂടി ഒരു ഭംഗി. അയ്യോ, അവനോട് ചോദിക്കാൻ പറ്റാത്തോ ഞാൻ നിന്നോട് ചോദിക്കണത്. അപ്പം ചോദിക്കാൻ പറ്റാത്ത കാര്യമായി ചെയ്തത് നന്നായിട്ട് അറിയാം അല്ലേ. എന്നാ രാജേരോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. ബാലകൃഷ്ണ, എന്റെ അമ്മാവനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നടക്കണ. ഛേ, അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്. ദേ വെള്ളം അടിച്ചാ വയറ്റി കിടക്കണം. അമ്മായി ഇതറിഞ്ഞാ കുടുംബക്കലഹം ഉണ്ടാവും. ആ ലീലാമ്മയുടെ ഭർത്താവ് ഇതറിഞ്ഞാ അതിനും വലിയ വിപ്ലവം ഉണ്ടാവും. സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല രാജശേഖര. ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ രക്ഷപ്പെടാമല്ലോ. കുടിച്ച് ലെവലില്ലാതെ ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ സമയം നോക്കി ആ ലീലാമ്മയുടെ വീട്ടിൽ ചെന്ന് കയറി. ഛേ, ഈശ്വരാ, ഞാനോ? അല്ല പിന്നെ ഞാനായിരിക്കും. ദേ ഇതിപ്പോ പുറത്താരും അറിഞ്ഞിട്ടില്ല. ആ ലീലാമ്മ ഭർത്താവിനോട് പറയുന്നതിന് മുമ്പ് മാപ്പ് പറഞ്ഞ് പ്രശ്നം ഒതുക്കാളാ നല്ലത്. അമ്മായി അറിഞ്ഞാൽ കുടുംബക്കലഹം, ലീലാമ്മയുടെ ഭർത്താവ് അറിഞ്ഞാൽ അടിപിടി, നാട്ടുകാരറിഞ്ഞാൽ. അല്ല മേനോൻ സാറോ, വരൂ അകത്തേക്ക് ഇരിക്കാം. വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. ഇന്നലെ രാത്രി ലേശം ഓവറായി പോയി, അതുകൊണ്ട്. അല്ല രാത്രിയായ മേനോൻ സാർ പതിവുള്ളതാണല്ലോ. നീ എങ്ങോട്ടാ എന്നെ വിളിച്ചോണ്ട് പോന്നെ? എല്ലാം പറയാം, വിശദമായി പറയാം. ജോലിയുണ്ട്, എന്താ കാര്യം എന്ന് പറഞ്ഞേ? എന്താന്ന് പറഞ്ഞേ? ഈശ്വര, ഇത്രയും നാളും കള്ളുകൂടി മാത്രമേ ഉള്ളെന്നാ ഞാൻ വിചാരിച്ച്. ഇപ്പൊ ഇതും തുടങ്ങിയോ? നീ പോയാ പറ്റില്ല, ഞാൻ തന്നെ ചെന്ന് രണ്ട് ഭർത്താ. അമ്മായി, നാട്ടുകാരെ അറിയിപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. ഇതെന്താ മേനോൻ സാറേ? ക്ഷമിക്കണം, ഇനി ഞാൻ ഒരിക്കലും മദ്യപിച്ച് വേണ്ടാക്കില്ല, സത്യം. അത് എന്നോടല്ല സാറ് പറയേണ്ടത്, ചേച്ചിയോടാണ്. അല്ല, അവളോട് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയാനിരിക്കുക. ലീലാമ്മയുടെ നല്ല മനസ്സിന് ഞാൻ എന്നും നന്ദി ഉള്ളവനായിരിക്കും. അതെ, അമ്മാവൻ ലീലാമ്മ ചേച്ചിയുടെ നല്ല മനസ്സിന് മാത്രമല്ല, അക്ബർക്കാടേയും ബാലകൃഷ്ണന്റെയും എന്റെ ഒക്കെ നല്ല മനസ്സിന് എന്നും നന്ദി ഉള്ളവനായിരിക്കും അല്ലേ. ചേച്ചിക്ക് അകത്ത് അടുക്കളയെ പണി കാണും. അയ്യോ, എന്നങ്ങൾ വരട്ടെ. ശരി, ഇത്രയും നല്ലൊരു സ്ത്രീയുടെ അടുത്ത് ഞാൻ ചെമ്മാടിത്തരം കാണിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് തൂങ്ങി ചാവന തോന്നും. എന്താ ഉണ്ടായത്? ഏയ്, ഒരു പ്രശ്നവുമില്ല, എല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കുക. ലീലാമ്മയുടെ ഹസ്ബൻഡും ഞാനും വലിയ തിക് ഫ്രണ്ട്സ് ആണ്. അങ്ങേര് വന്നാ എന്റെ സ്നേഹാന്വേഷണം പറയണം, നൈറ്റ് ഡ്യൂട്ടി എപ്പോഴാന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുന്നു. എന്താ എന്താ നൈറ്റ് ഡ്യൂട്ടിയോ? എന്താ സംഭവിച്ചത്? എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയായിരിക്കായിരുന്നു. ആ അമ്മാവൻ തന്നെ എല്ലാം നേരിട്ട് പറയാം, അതാ നല്ലത്. ചെന്നട്ട. അപ്പഴേ, ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായി പോയി അല്ലേ? നല്ല യാതൊന്നും സാരമില്ലെന്നേ, വരും നമുക്ക് അകത്ത് പോരുന്ന് സംസാരിക്കാം. നെറ്റ് ശരിക്കും വെക്കുവോ? വേണ്ട.